നിത്യജീവിതത്തിലെ എല്ലാ മനുഷ്യരുടെയും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് ശുദ്ധവായു കിട്ടുക എന്നുള്ളത്. അതിൽ പ്രധാനമാണ് ഓക്സിജൻ. നമ്മൾ ശുദ്ധവായുവിന് പ്രാധാന്യം നൽകിയില്ല എങ്കിൽ അതൊരു പരിധി കഴിഞ്ഞാൽ നമ്മളെ പല അസുഖങ്ങളിലേക്കും നയിക്കും. ഒരു പരിധിയിൽ കൂടുതൽ ടെമ്പറേച്ചർ കൂടുകയോ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് അതിജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ ഒരുപാട് പേർ ഒരു അടച്ചിട്ട റൂമിൽ ഇരിക്കുകയോ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ ഹ്യൂമിഡിറ്റി, ടെമ്പറേച്ചർ ഇതെല്ലാം കൂടുകയും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ശരിയായ എയർ സർക്കുലേഷൻ നടക്കാതെ വരികയും അതുമൂലം കൂടുതൽ സഫക്കേഷൻ അനുഭവപ്പെടുകയും ചെയ്യുന്നു. നമ്മുടെ കെട്ടിടങ്ങളിൽ എയർ സർക്കുലേഷൻ സൗകര്യം ഉണ്ടെങ്കിൽ പോലും റീസർക്കുലേറ്റഡ് എയർ ഫിൽറ്റേഡ് അല്ലെങ്കിൽ അത് റെസ്പിറേറ്ററി സിസ്റ്റത്തിന് വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. കാരണം ആ എയർ മലിനമായതാവാം. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം ഗുഡ് ക്വാളിറ്റി എയറിന്റെ പ്രാധാന്യം എന്താണെന്ന്. നമ്മൾ മനുഷ്യർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ടെമ്പറേച്ചർ കൊണ്ടുവരികയും ശരിയായ രീതിയിലുള്ള എയർ സർക്കുലേഷൻ മാനേജ് ചെയ്യുകയും അതോടൊപ്പം എയർ ഫിൽട്ടർ ചെയ്യുകയും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യുന്ന കംപ്ലീറ്റ് സിസ്റ്റത്തിനെയാണ് HVAC സിസ്റ്റം ഓർ HVAC സിസ്റ്റം എന്ന് പറയുന്നത്. HVAC എന്ന് പറഞ്ഞാൽ ഹീറ്റിംഗ്, വെന്റിലേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്. നമുക്ക് ഫസ്റ്റ് ഹീറ്റിംഗ് എന്താണെന്ന് നോക്കാം. നമുക്കറിയാം ഒരുപാട് രാജ്യങ്ങളിൽ വളരെയധികം തണുപ്പും അവിടെ നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹീറ്റ് ചെയ്യേണ്ടതുണ്ട്. അടുത്തത് വെന്റിലേഷൻ. കിച്ചൺ, ബാത്റൂം, പാർക്കിംഗ് എന്നിങ്ങനെയുള്ള ഏരിയകളിൽ നമുക്കറിയാം അവിടെ ബാഡ് എയർ അല്ലെങ്കിൽ ബാഡ് സ്മെല്ലുള്ള എയർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അങ്ങനെയുള്ള എയറിനെ റിമൂവ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു പ്രോസസ്സിനെയാണ് വെന്റിലേഷൻ എന്ന് പറയുന്നത്. സോ അവസാനമായി എയർ കണ്ടീഷനിങ്. ചൂടുള്ള സ്ഥലങ്ങളിൽ ടെമ്പറേച്ചർ കൂളാക്കുക എന്നത് മാത്രമല്ല എയർ കണ്ടീഷനിങ് പ്രോസസ്സ്. അതോടൊപ്പം എയർ പ്യൂരിഫൈ ചെയ്യുകയും മനുഷ്യർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ആക്കുകയും ചെയ്യുന്നതാണ് എയർ കണ്ടീഷനിങ്. സോ HVAC സിസ്റ്റത്തിന്റെ ഒരു ബേസിക് ഇൻഫോർമേഷൻ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് AEC Upskills.